കണ്ടോ ലോകം മുഴുക്കെ കോവിഡ്-19 വ്യാപിക്കണത്. ഇന്നിതാ കോവിഡ്-19 നമ്മുടെ കേരള നാട്ടിലെത്തി. കണ്ടോ ലോകം മുഴുക്കെ കോവിഡ്-19 വ്യാപിക്കണത്. ഇന്നിതാ കോവിഡ്-19 നമ്മുടെ കേരള നാട്ടിലെത്തി. ഈ നാട് കേരള നാട് ദൈവത്തിൻ സ്വന്തം നാടാണിത്. ഈ നാട്ടിൽ സർക്കാരും കരുതല ടീച്ചറമ്മയും നിൽക്കണുണ്ട്. ഈ നാട് കേരള നാട് ദൈവത്തിൻ സ്വന്തം നാടാണിത്. ഈ നാട്ടിൽ സർക്കാരും കരുതല ടീച്ചറമ്മയും നിൽക്കണുണ്ട്. ഈ നാട് കേരള നാട് നിപ്പയും പ്രളയവും മറികടന്നു. ഈ നാട്ടിൽ ഒരാവശ്യം വന്നാൽ ഒന്നായി ചേരും മലയാളികൾ. ഈ നാട് കേരള നാട് നിപ്പയും പ്രളയവും മറികടന്നു. ഈ നാട്ടിൽ ഒരാവശ്യം വന്നാൽ ഒന്നായി ചേരും മലയാളികൾ. കൈകൾ ഉരച്ചു കഴുകി വ്യക്തി ശുചിത്വവും പാലിച്ച് നാം